നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ദേശസ്നേഹമുള്ള ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒരു വാർത്തയാണിത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഹൈ ആൾട്ടിറ്റ്യൂഡ് തുരങ്കം ഇനി ഇന്ത്യക്ക് സ്വന്തം. ഒരു പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പ്. അടൽ റോഹ്തക് തുരങ്കം ഈ വരുന്ന സെപ്റ്റംബർ 29 പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ നമുക്ക് ആത്മാഭിമാനത്തിന്റെ ഏറ്റവും വലിയ മുഹൂർത്തമാണ്. റോഹ്തക് തുരങ്കത്തിന്റെ കഥ ഒരു തലമുറയുടെ കാത്തിരിപ്പിന്റെ കൂടിയാണ്. ഇതിൽ രാഷ്ട്രീയം വേണ്ട. കാർഗിൽ യുദ്ധവേളയിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് അന്നത്തെ കാലാവസ്ഥയുടെ പ്രത്യേകതയും യുദ്ധ സാമഗ്രികൾ അതിർത്തിയിലെത്തിക്കാനുള്ള കാലതാമസവുമായിരുന്നു. അന്ന് നെഞ്ചുറപ്പോടെ ഇന്ത്യ ഒരു തീരുമാനമെടുത്തു, റോഹ്തക് തുരങ്കം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക. ഇന്ത്യ ഏറ്റെടുത്ത ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നു തന്നെയായിരുന്നു ഈ തുരങ്കം. 4,000 കോടി രൂപ മുതൽ മുടക്കിൽ സമുദ്രനിരപ്പിൽ നിന്ന് 10,000 അടി ഉയരത്തിൽ 9.2 കിലോമീറ്റർ നീളമുള്ള ഒരു തുരങ്കം. മണാലി ലഡാക്ക് ഹൈവേയിലെ റോഹ്തക് ചുരത്തിലെ മഞ്ഞുമലകൾക്കിടയിലൂടെയാണ് അടൽ ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. മഞ്ഞുകാലത്ത് 6 മാസത്തോളമാണ് ഈ റോഡ് സാധാരണ അടഞ്ഞു കിടക്കാറ്. ഇനി റോഹ്തക് ചുരങ്കം വഴി നമുക്ക് യഥേഷ്ടം യാത്ര ചെയ്യാം. ലഡാക്കിലേക്കുള്ള ദൂരം 46 കിലോമീറ്റർ കുറയുകയും യാത്രാ സമയത്തിൽ 5 മണിക്കൂർ ലാഭം കൈവരിക്കുകയും ചെയ്യും. അതുതന്നെയാണ് ഈ തുരങ്കത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. അതിർത്തിയിലേക്ക് അടിയന്തര സാഹചര്യത്തിൽ കാലതാമസം കൂടാതെ യുദ്ധ സാമഗ്രികൾ എത്തിക്കാൻ നമുക്കിനി കഴിയും. 2010 മണാലിയിലെ ദുണ്ടിയിൽ തുരങ്കത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ UPA അധ്യക്ഷ സോണിയാഗാന്ധി ഉദ്ഘാടനം ചെയ്തത്. ഹിമാചൽ പ്രദേശിലെയും ജമ്മു കാശ്മീരിലെയും ജനങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒരു തുരങ്കം. അതിർത്തി സേനയുടെ മേൽനോട്ടത്തിലായിരുന്നു അന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സൈനിക ആവശ്യങ്ങൾക്കാണ് ഏറ്റവും വലിയ മുൻഗണന നൽകിയതെങ്കിലും ജനങ്ങളുടെ യാത്രാ സൗകര്യം കൂടി അന്നത്തെ സർക്കാർ കണക്കിലെടുത്തിരുന്നു. വർഷത്തിൽ ഏറെക്കാലവും മഞ്ഞു മൂടിക്കിടക്കുന്ന റോഹ്തക് പാസിലൂടെ മഞ്ഞുവീഴ്ച തുടങ്ങിയാൽ പിന്നെ യാത്ര ദുഷ്കരമാകും. ലേയിലേക്കും ലഡാക്കിലേക്കും മണാലിയിൽ നിന്ന് പോകാനുള്ള മുഖ്യമാർഗവും ഇതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു തുരങ്കത്തിന്റെ ആവശ്യം ഏറെ നാളായി ഇന്ത്യയുടെ ഒരു സ്വപ്നമായിരുന്നു. ഇത്തരമൊരു തുരങ്കത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ഇന്ത്യയോട് ആദ്യം പറഞ്ഞത് രാജീവ് ഗാന്ധിയായിരുന്നു. പിന്നീട് തുരങ്കത്തിലേക്കുള്ള അപ്രോച്ച് റോഡ് വാജ്പേയി ഉദ്ഘാടനം ചെയ്തു. കാർഗിൽ യുദ്ധവേളയിലായിരുന്നു ഇത്തരമൊരു തുരങ്കത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ഇന്ത്യ ഏറ്റവുമധികം ശ്രദ്ധിച്ചതും ഇന്ത്യയെ ഓർമ്മപ്പെടുത്തിയതും. ഈ തുരങ്കം നിർമ്മിക്കപ്പെട്ടതോടെ ലഡാക്കിൽ നിന്ന് മണാലിയിലേക്കുള്ള യാത്ര ഇനി വളരെ എളുപ്പം. 1987 ഇത്തരമൊരു തുരങ്കത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ ആരംഭിച്ചത്. 2002 അടൽ ബിഹാരി വാജ്പേയി ആണ് തുരങ്കത്തിലേക്കുള്ള അപ്രോച്ച് റോഡ് ഉദ്ഘാടനം ചെയ്ത് തറക്കല്ലിട്ടത്. 2005 റോഡിന്റെ പണി പൂർത്തിയാക്കി 2009 ക്യാബിനറ്റ് കമ്മിറ്റി തുരങ്ക നിർമ്മാണം തുടങ്ങുന്നതിനുള്ള അനുമതി നൽകിയത്. അന്ന് വകയിരുത്തിയത് 1,495 കോടി രൂപ. എന്നാൽ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് തുരങ്ക നിർമ്മാണം അവസാനിക്കുമ്പോൾ ചിലവ് 4,000 കോടി രൂപയിലെത്തി നിൽക്കുന്നു. 2015 പൂർത്തിയാകുമെന്നായിരുന്നു ഈ തുരങ്ക നിർമ്മാണം തുടങ്ങുന്ന അവസരത്തിൽ ഇന്ത്യ കണക്ക് കൂട്ടിയത്. പക്ഷേ ഏറെ മുൻപോട്ട് പോയിരിക്കുന്നു. 10,000 അടി ഉയരത്തിൽ 9 കിലോമീറ്റർ നീളത്തിലുള്ള ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് തുരങ്കം ലോകത്തിൽ തന്നെ ആദ്യമാണ്. അതുകൊണ്ട് തന്നെ അപൂർവതകളും പ്രത്യേകതകളും ഏറെയുണ്ട്. 2009 നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ 6.5 വർഷമായിരുന്നു ഇതിൻ്റെ പ്രവൃത്തി സമയം കണക്കുകൂട്ടിയത്. 2015 തുരങ്ക നിർമ്മാണം പൂർത്തിയാകുമെന്ന്. പക്ഷേ ഇത്തരമൊരു തുരങ്ക നിർമ്മാണം 2020 വേണ്ടി വന്നു വിജയകരമായി പൂർത്തിയാക്കാൻ. ഈ തുരങ്ക നിർമ്മാണത്തിൽ ഏറ്റവുമധികം ഭീഷണി ഉയർത്തിയത് ഒരു 410 മീറ്റർ നീളമുള്ള സെറി നല്ലയിലെ ഒരു പ്രത്യേക ഭാഗത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളായിരുന്നു. സെക്കൻഡിൽ 125 ലിറ്റർ വീതമായിരുന്നു ജലപ്രവാഹം അവിടെ.
ആ ജലപ്രവാഹം പൂർണ്ണമായി തടഞ്ഞു നിർത്തി ടണൽ നിർമ്മാണം അവിടെ അത്ര എളുപ്പമായിരുന്നില്ല. വളരെ ശ്രമകരമായ ആ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ ഏകദേശം 3 വർഷത്തോളം അധികം വേണ്ടി വന്നു. 1000 തൊഴിലാളികൾ, 150 എഞ്ചിനീയർമാർ, ഇവരുടെ സേവനമുണ്ടായിരുന്നു ഈ മുഴുവൻ സമയ നിർമ്മാണ പ്രവർത്തനങ്ങളിലും. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 14508 മെട്രിക് ടൺ സ്റ്റീൽ ഉപയോഗിച്ചു. 237596 മെട്രിക് ടൺ സിമെന്റാണ് ഈ ഒരു ടണൽ നിർമ്മാണത്തിന് വേണ്ടി വന്നത്. ടണലിൽ നിന്ന് 1400000 ക്യൂബിക് മീറ്റർ കല്ലും പാറക്കല്ലും മണ്ണും ഒക്കെയായി നീക്കം ചെയ്യപ്പെട്ടു. ഓസ്ട്രിയൻ ടെക്നോളജി ആയിരുന്നു ഈ ഒരു നിർമ്മാണത്തിന് അവലംബിച്ചത്. ഓസ്ട്രിയൻ കമ്പനിയുടെ ആ ഒരു ടെക്നോളജി ബിരുദ തന്നെയാണ് ഇത്തരമൊരു ടണൽ നിർമ്മാണം വിജയകരമായി പൂർത്തിയാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത്. ഉപരിതലത്തിൽ നിന്ന് മിനിമം 1.5 കിലോമീറ്റർ തുടങ്ങി 2.5 കിലോമീറ്റർ വരെ താഴ്ചയിലൂടെയാണ് ഈ ടണൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത് അതീവ ദുഷ്കരമായി തന്നെ, ഏറ്റവും അപകടകരം എന്ന മുന്നറിയിപ്പുള്ള പ്രത്യേക പ്രദേശമായിരുന്നു അവിടം. 13 അവലാഞ്ചസ് ഈ പ്രദേശത്ത് മാത്രമായുണ്ട്. മഞ്ഞുമലകൾ, ഏത് നിമിഷം വേണമെങ്കിലും മഞ്ഞുമല പൊട്ടി താഴേക്ക് അടർന്നു വീടാം. തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി ഒരു ഇലക്ട്രോണിക് ചിപ്പ് അവരുടെ ദേഹത്ത് ഘടിപ്പിച്ചിരുന്നു. ടണലിൻ്റെ ഉൾഭാഗത്തെവിടെയും അവർ ജോലി ചെയ്യുമ്പോൾ ഈ ചിപ്പിലൂടെ അവരെ ട്രാക്ക് ചെയ്താണ് അവരുടെ സുരക്ഷിതത്വം പുറത്തുനിന്ന് വീക്ഷിച്ചു കൊണ്ടിരുന്നത്. ദൈവാനുഗ്രഹം എന്നേ പറയേണ്ടു, ഒരു തൊഴിലാളിക്ക് പോലും ഒരപകടം പറ്റാതെ ഇത്ര വലിയൊരു നിർമ്മാണ പ്രവർത്തനം ഇന്ത്യ പൂർത്തിയാക്കി. എല്ലാ പ്രതിസന്ധികളും അതിജീവിച്ച് ഏറ്റവും വിജയകരമായി അടൽ റോഹ്തങ് തുരങ്കം ഈ വരുന്ന സെപ്റ്റംബർ 29 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇന്ത്യ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കും. പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആത്മാഭിമാനമുള്ള ഓരോ ഇന്ത്യക്കാരനും ഏറ്റവും സന്തോഷിക്കേണ്ട ഒരു ദിനം തന്നെയാണ് സെപ്റ്റംബർ 29. നമ്മുടെ ശത്രുരാജ്യത്തിൻ്റെ ആക്രമണത്തെ ഏതു വിധേനയും തടയിട്ടേ ഇന്ത്യക്ക് സാധിക്കൂ. അതുകൊണ്ട് തന്നെ നിർണായകമായ ഇത്തരം നീക്കങ്ങൾ ഇന്ത്യയുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അത്യന്താപേക്ഷിതമാണ്. ഈ ഒരു സ്വപ്നം പൂർത്തിയാക്കിയ ഓരോ ഭരണാധികാരികൾക്കും ഞങ്ങളുടെ വിനീതമായ കൂപ്പുകൈ. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.